ഹലോ ഗായ്സ്, വെൽക്കം ടു ഗ്ലാം ഫാമിലി അറ്റ് ധന്യ. 2024 വിഷു സെലിബ്രേഷൻ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഗായ്സ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2 weeks അടുത്തായി എന്നറിയാം. പക്ഷെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഡിലേ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നിരുന്നാലും എന്റെ പ്രിയപ്പെട്ടവരെല്ലാം ഞാനിടുന്ന വീഡിയോസിന് വെയിറ്റിംഗ് ആണെന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ഗാനയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നാട്ടിലേക്ക് ഫോൺ ചെയ്ത സമയത്ത് എല്ലാവർക്കും ഉള്ള ഒരു പരാതിയായിരുന്നു, കൊന്നപ്പൂ വിഷുവിനെ മുന്നേ പൂത്ത് കണി കാണേണ്ട ദിവസമായപ്പോഴേക്കും എല്ലാം കൊഴിഞ്ഞു പോയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അഹങ്കാരത്തോടെ പറയാൻ വേണ്ടിയിട്ട് ഗാനയിൽ ഒരുപാടിടങ്ങളിലായിട്ട് നല്ല ഭംഗിയിൽ കൊന്ന പൂത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഒരു ചർച്ചിൽ പോയിട്ട് കൊന്നപ്പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇത്തവണത്തെ വിഷു എനിക്ക് കുറച്ചുകൂടി സ്പെഷ്യലാണ്, കാരണം ഞാനല്ല വിഷുക്കണി ഒരുക്കുന്നത്, അച്ഛനും മക്കളും ചേർന്നിട്ടാണ് വിഷുക്കണി ഒരുക്കുന്നത്. ഇതുപോലുള്ള എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി വരുന്ന ഒരു ഗസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ മൂപ്പരെ കൂടെ തന്നെയായിരുന്നു. മൂപ്പര അധികം പിണക്കാതെ മൂപ്പരെ കൂടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ കണി ഒരുക്കുന്നതും നോക്കിയിട്ട് മക്കളിതാ വെയിറ്റിങ്ങിലാണ്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചപ്പം അത് എങ്ങനെയെങ്കിലും അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ കണ്ണ് തെറ്റുമ്പോൾ പോയി എടുക്കണം എന്നുള്ള ചിന്തയിലാണ് ഇവിടെ രണ്ടെണ്ണം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ 4:30 ഞങ്ങൾ കണി കണ്ടത്. അപ്പോൾ ശരത്തേട്ടൻ ആദ്യം എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചു, അതിനുശേഷം പിന്നെ ഞങ്ങൾ ഓരോരുത്തരെയായിട്ട് വന്നിട്ട് വിളിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വന്നിട്ടാണ് കണി കാണുന്നത്, ഇരുട്ടത്ത് കാണുന്നില്ല, വീഡിയോ ശരത്തേട്ടൻ അവിടെ വെച്ചിട്ട് പോവായിരുന്നു. രാവിലെ കണി കാണാൻ വിളിക്കുമ്പോൾ അവ മക്കളെ എണീക്കുമോ എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞങ്ങൾ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, രാത്രിയിൽ അവർ കണി വയ്ക്കുന്നത് കണ്ടിട്ടായിരിക്കാം, ചിലപ്പം ആ ഒരു മൈൻഡിലുള്ളതുകൊണ്ടായിരിക്കാം രാവിലെ വിളിച്ച സമയത്ത് കൂളായിട്ട് എണീറ്റ് വരികയാണ് ചെയ്തത്. അങ്ങനെ രണ്ടാളും വന്ന് കണിയൊക്കെ കണ്ടു, അത് കഴിഞ്ഞ് പിന്നെ നേരെ പോയി ഓടിപ്പോയി കിടക്കുകയാണ് ചെയ്തത്. ഞാൻ ചെയ്യേണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ശരത്തേടൻ ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുകയാണ് ചെയ്തത് അവിടെ ഇരുന്നിട്ട്. അപ്പം ഇത്തവണത്തെ വിഷു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വിഷു ആയിരുന്നു. നാട്ടിലെ പോലെ കണി കണ്ടു കഴിഞ്ഞ് പടക്കം പൊട്ടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ കിട്ടും, പടക്കം കിട്ടായി ഒന്നുമില്ല, പക്ഷേ ചൈനീസ് പടക്കമായിരിക്കും, പക്ഷെ അത്ര സൗണ്ട് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി കിടക്കുക തന്നെയാണ് ചെയ്തത്. എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ. നെയ്യപ്പം വിളക്കുണ്ട്, വെള്ളം നമ്മളിവിടെ ടെമയിലുള്ള കുറച്ച് മലയാളികൾ എല്ലാവരും കൂടി ചേർന്നിട്ട് വിഷു അങ്ങോട്ട് അടിച്ച് പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളിലൂടെയാണ് നമ്മൾ ഇനി കടന്നു പോകുന്നത്. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി തീരിക്കാവുകളിൽ കാല പൂപ്പൊലിയായി മേടപ്പൊന്നണിയും.
അത് കഴിഞ്ഞാൽ ചോറും പച്ചമോരും. ആക്ച്വലി ഇതൊക്കെ നിങ്ങൾ ഇനി കഴിക്കണം കേട്ടോ. ആക്ച്വലി ഈ പച്ചമോരിന്റെ കൂടെയാണ് ഈ ഈ സ്പൈസി എല്ലാം വരുന്നത്. അച്ചാർ പിക്കിൾസ് എല്ലാം അതിൻ്റെ കൂടെ വരുന്നത്. പച്ചമോരിന്റെ കൂടെ ആണ് അത് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ. ഡൈജസ്റ്റീവ് ആണ് അത്. ഏറ്റവും ടോപ്പിൽ ചെയ്യുന്ന ഏറ്റവും. അപ്പൊ ഓക്കെ, ഇന്നിവിടെ കിടക്കാം. പായം താഴെ കിട്ടി.